ഫ്രണ്ട്സ്, എല്ലാവർക്കും സഫ്ന ഷബീർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കടലുണ്ടി പുഴ പക്ഷി സങ്കേതമാണ്. കടലുണ്ടി പക്ഷി സങ്കേതം നല്ല മനോഹരമായ കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല പക്ഷികളുണ്ടാവുന്ന സ്ഥലമാണ്. കുറേ പക്ഷികൾ വരും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് പക്ഷികളൊന്നും ഞങ്ങൾ കണ്ടില്ല. കുറച്ച് കൊക്കുകൾ അങ്ങനെയൊക്കെ കണ്ടുള്ളൂ. നല്ല പക്ഷികളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. എന്താ പറയുന്നത്, ഇവിടെ അതിമനോഹരമായ കാഴ്ചയാണ്. ഈ തോണികളിങ്ങനെ പോകുമ്പോൾ നമ്മൾ പക്ഷികളൊക്കെ കാണും. ഇപ്പോൾ ആ പക്ഷികളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.